ചീഫ് ജസ്റ്റിസിനെതിരായ ലൈംഗിക ആരോപണത്തിൽ സിബിഐ ഐബി ദില്ലി പോലീസ് മേധാവികളെ വിളിച്ചു വരുത്തും. 12:30 ചേംബറിൽ വച്ച് കോടതി ഇവരെ കാണും. കേസ് 3 മണിക്ക് വീണ്ടും പരിഗണിക്കും. വിശദാംശങ്ങളുമായി പി ആർ സുനിൽ ചേരുന്നു. സുനിൽ, കോടതിയുടെ ഇന്നത്തെ നടപടികൾ എന്തെല്ലാമാണ്? വിശദാംശങ്ങൾ. ലക്ഷ്മി, ചീഫ് ജസ്റ്റിസിനെ ലൈംഗിക പരാതിയിൽ കൊടുക്കാനായി വലിയ ഗൂഢാലോചന നടന്നുവെന്ന് ചൂണ്ടിക്കാട്ടി അഭിഭാഷകനായ ഉത്സവ് ബയസ എന്നാൾ സുപ്രീംകോടതിയിൽ ഒരു സത്യവാങ്മൂലം നൽകിയിരുന്നു. ഈ സത്യവാങ്മൂലം പരിഗണിച്ചുകൊണ്ട് സ്വമേധയാണ് സുപ്രീംകോടതി ഈ കേസ് പരിഗണിക്കാൻ തീരുമാനിച്ചത്. ജസ്റ്റിസ് അരുൺ മിശ്ര അധ്യക്ഷനായ 3-അംഗ ബെഞ്ച് ഇന്ന് കേസ് പരിഗണിച്ചപ്പോൾ ഇതിന് പിന്നിൽ വൻ ശക്തികളുണ്ടെന്നാണ് അഭിഭാഷകൻ ചൂണ്ടിക്കാണിച്ചത്. അറ്റോർണി ജനറൽ കെ കെ വേണുഗോപാലും കോടതിയിൽ ഹാജരായിരുന്നു. ഇത് ഗൗരവമായ വിഷയമാണെന്ന് ചൂണ്ടിക്കാട്ടിയ ജസ്റ്റിസ് അരുൺ മിശ്ര സിബിഐ മേധാവിയെ ഉടൻ കാണാൻ കഴിയുമോ എന്ന് അറ്റോർണി ജനറലിനോട് ചോദിച്ചു. പിന്നീടാണ് സിബിഐ ഡയറക്ടർ, പോലീസ് മേധാവി, ദില്ലി പോലീസ് മേധാവി, ഐ ബി ചീഫ് എന്നിവരെ ഉച്ചയ്ക്ക് 12:30 കാണണം എന്ന് ജഡ്ജിമാർ അറ്റോർണി ജനറൽ കെ കെ വേണുഗോപാലിന് നിർദ്ദേശം നൽകിയത്. അതിനുശേഷം വൈകിട്ട് 3 മണിക്ക് ഈ കേസ് വീണ്ടും പരിഗണിക്കുമെന്നും ജഡ്ജിമാർ അറിയിച്ചു. അതേസമയം പോലീസ് അന്വേഷണത്തിലോ സിബിഐ അന്വേഷണത്തിലോ താൻ തൃപ്തനല്ല എന്നും തനിക്ക് വിശ്വാസമില്ല എന്നുമാണ് സത്യവാങ്മൂലവും നൽകിയ അഭിഭാഷകനായ ഉത്സവ് ഫൈസൽ ചൂണ്ടിക്കാണിച്ചത്. അത് സർക്കാരിന്റെ കീഴിലാണ് ഈ ഏജൻസികൾ പ്രവർത്തിക്കുന്നത്. സിബിഐ ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികളെ സർക്കാർ രാഷ്ട്രീയമായി ദുരുപയോഗം ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ജുഡീഷ്യൽ അന്വേഷണം തന്നെ വേണം എന്ന് ഈ അഭിഭാഷകൻ കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അത് കോടതി അംഗീകരിച്ചിട്ടില്ല. ഏതായാലും 12:30 ഉന്നത പോലീസ് മേധാവികളുമായി സിബിഐ മേധാവികളുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ എന്ത് നടപടി വേണം എന്നത് സുപ്രീംകോടതി തീരുമാനിക്കുക. ഇതിനിടെ കേസിൽ ഇടപെടാൻ അനുവദിക്കണം എന്ന് അഭിഭാഷകയായ ഇന്ദിര ജയ്സിംഗ് കോടതിക്ക് മുൻപാകെ ആവശ്യപ്പെട്ടു. ഇപ്പോൾ അഭിഭാഷകൻ നൽകിയിരിക്കുന്ന സത്യവാങ്മൂലത്തിന്റെ ഉള്ളടക്കം എന്താണെന്ന് അറിയണം. ഇതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം കോടതി അറിയിച്ചിരിക്കുന്നതെന്ന് അറിയണം എന്ന് ഇന്ദിര ജയ്സിംഗ് ആവശ്യപ്പെട്ടുവെങ്കിലും അത് വെളിപ്പെടുത്താൻ കോടതി തയ്യാറായില്ല. കോടതിക്കകത്ത് തങ്ങളെ ശല്യം ചെയ്യരുത് എന്നാണ് ഇന്ദിര ജയ്സിംഗിനോട് കോടതി പറഞ്ഞത്. കൂടുതൽ ശല്യം ചെയ്താൽ അത് വെച്ചുപുറപ്പിക്കില്ല എന്ന മുന്നറിയിപ്പും അഭിഭാഷക ഇന്ദിര ജയ്സിംഗിന് കോടതി നൽകി. എന്തായാലും ഇക്കാര്യത്തിൽ സത്യവാങ്മൂലം സുപ്രീംകോടതിയിൽ നൽകിയ അഭിഭാഷകന് കനത്ത സുരക്ഷ ഏർപ്പെടുത്താനുള്ള നിർദ്ദേശം കോടതി നൽകിയിട്ടുണ്ട്. ഏതായാലും വലിയ ശക്തികൾ ഈ ആരോപണം ഉയർത്തിക്കൊണ്ടുവരാൻ അതിന് പിന്നിൽ പ്രവർത്തിച്ചു എന്ന ഒരു വിലയിരുത്തലാണ് കോടതി നടത്തുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു വലിയ അന്വേഷണത്തിലേക്ക് തന്നെ കാര്യങ്ങൾ പോകാനുള്ള സാധ്യതയാണുള്ളത്. അത് ഇന്ന് ഉച്ചയ്ക്ക് 3 മണിക്ക് സുപ്രീംകോടതി പുറപ്പെടുവിക്കും. ഇതോടൊപ്പം തന്നെ നേരത്തെ ഒരു യുവതി ചീഫ് ജസ്റ്റിസിനെതിരെ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ അത് അന്വേഷിക്കാനായി സുപ്രീംകോടതിയിൽ 3-അംഗ സമിതിക്ക് ഇന്നലെ രൂപം നൽകിയിരുന്നു. ആ സമിതി ഇന്നലെ യോഗം ചേർന്നിരുന്നു. ജസ്റ്റിസ് എസ് എ ബോബ്ഡെ അധ്യക്ഷനായ 3-അംഗ സമിതിയാണ് രൂപീകരിച്ചിരിക്കുന്നത്. ഈ സമിതി ഇപ്പോൾ പരാതി നൽകിയ യുവതിക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്. വരുന്ന 26-ാം തീയതി സമിതിക്ക് മുൻപാകെ യുവതിയോട് ഹാജരാകാൻ 3-അംഗ സമിതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ലക്ഷ്മി, പി ആർ സുനിലാണ് വിവരങ്ങൾ നൽകിയത്. പോലീസ് മേധാവികളെ വിളിച്ചു വരുത്തുവാനാണ് കോടതി തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഉച്ചയ്ക്ക് ശേഷം കോടതി കേസ് വിശദമായി പരിഗണിക്കുകയും ചെയ്യും. ഒപ്പം പരാതിക്കാരി ചീഫ് ജസ്റ്റിസിനെതിരെ ലൈംഗിക ആരോപണം ഉന്നയിച്ച പരാതിക്കാരിക്കും നോട്ടീസ് നൽകിയിട്ടുണ്ട്. മറ്റന്നാൾ അന്വേഷണ സമിതിക്ക് മുന്നിൽ ഹാജരാകുവാനാണ് സമിതി പരാതിക്കാരിക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്. വിശദാംശങ്ങളാണ് പി ആർ സുനിൽ നൽകിയത്.